ഹലോ മിസ്റ്റർ, എങ്ങോട്ടേക്കാ പോകുന്നത്? എങ്ങോട്ട്? പുഴക്കോട്ടോ? വെള്ളം കേറിയിട്ടുണ്ടല്ലേ? നമ്മൾ വെള്ളം കാണാൻ പോക്കാം അല്ലേ? സായന്തരം ഇടയ്ക്കിടയ്ക്ക് പുഴക്ക് പോക്കുണ്ടോ? ഇല്ലേ? പോവാൻ കുട്ടി റെഡിയാ? സായന്തരം റെഡിയാ? ഓക്കേടാ. കോപ്പിക്കൊടി എടുത്ത് നടക്കുന്ന ചേച്ചി, രണ്ടാമത്തെ ചേച്ചി. അയ്യോ പുള്ളിയോ? സായന്റെ മെല്ലെ പോണം. എല്ലാരും നടക്കൂ. അതന്നെ തോട്. വൗ, നൈസ്. പുഴ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇത്രയധികം പ്രതീക്ഷിച്ചില്ല. എല്ലാരും കൂടി വരുന്നു വിചാരിച്ചില്ല. അങ്ങനെ നമ്മളെല്ലാരും കൂടി പുഴ കാണാൻ പോകാം. പുഴ ഞാൻ പുഴയിലേക്ക് പോയാലും പ്രശ്നമില്ലാന്നല്ലേ? ഇവിടം വരെ നിറഞ്ഞു. ഇതിലേക്കൂടെ വഴി ഉണ്ടായിരുന്നു അവിടേക്ക് പോകാൻ വേണ്ടി. ഫുൾ നിറഞ്ഞു. എടുക്കാം. മഴ അതെ. അവരെല്ലാരും പോയല്ലേ? ഇപ്പൊ ഏച്ചിന്റെ വീട്ടിലെ കിണർ കാണാൻ പോക്കാണ്. ഫുൾ നിറഞ്ഞു എന്നാണ് ഏച്ചി പറഞ്ഞത്. അപ്പം കണ്ടിട്ട് വരാം അല്ലേ? ഒരു കുഞ്ഞു തോടും കൂടി ഉണ്ട്. അനുജ ശ്രദ്ധിക്കണേ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് എടുത്ത് തുള്ളാൻ പറ്റൂല. ഇല്ല, അതൊന്നും ഇല്ല, പോവില്ല. ഇല്ല ഇല്ല, തുള്ളിക്കോ. വെള്ളത്തിൽ തുള്ളല്ലേ, തുള്ളല്ലേ, വെള്ളത്തിൽ തുള്ളല്ലേ. അയ്യോ. ആ ഓക്കെ. ഉണ്ടോ?
ഓ ഇതുവരെ ആയല്ലേ? പിന്നെ അത്രയേ ഉള്ളൂ നിറയെ. എന്നാ പോവാല്ലേ? എന്നാ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക്. ടാറ്റാ. അനുസൊരു ബൈ ബൈ പറ. ടാറ്റാ. തുള്ളിക്കോ, തുള്ളങ്ങട് ഇല്ല